നമുക്കൊക്കെ കേട്ട ഈ സൗണ്ടില്ലേ, ഈ സൗണ്ട് ശരിയാക്കാൻ സർവീസ് സെൻ്റർ 1000 രൂപ ചാർജ് പറഞ്ഞത്. നമുക്കത് വീട്ടിൽ നിസ്സാര ചെലവിൽ ചെയ്തെടുക്കാനുള്ള പണിയുള്ളൂ. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. എൻ്റെ പേര് തനീഷ് മനോജ്. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. കണ്ടോ, ഈ ഓവൻ ഈ സൗണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഓവൻ ഓഫ് ആക്കണ വരെ ഇതുണ്ടാവും. നമുക്ക് ഞാൻ തന്നെ ഇതിൻ്റെ ക്യാബിനൊന്ന് ഊരി നോക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ എന്താ പ്രശ്നം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ക്യാബിന് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്തു നിന്നാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാവും സൗണ്ട് വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ കണ്ട ഇവിടെ ഒരു പ്ലഗ് ഉണ്ട്, അത് അൺപ്ലഗ് ചെയ്യണം. പിന്നെ ഈ ഫാൻ അഴിക്കാൻ കണ്ട പിന്നിൽ 2 സ്ക്രൂകളുണ്ട്. ആ 2 സ്ക്രൂവും നമുക്ക് ആദ്യം അഴിക്കണം. If you are new to my channel, don't forget to subscribe and click bell icon to get future updates. നമ്മളിപ്പോൾ ആ 2 സ്ക്രൂ അയച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട ഒരു എർത്തിൻ്റെ സ്ക്രൂവും കൂടി ഉണ്ട്. അതും കൂടി നമുക്കൊന്ന് അയച്ചു കൊടുക്കാം. ഇനി ഉണ്ട് ഇവിടെ കണ്ട ഇവിടെ ഒരു സർക്യൂട്ട് ബോർഡ് ഉണ്ട്. അപ്പോൾ ഈ ബോർഡ് അവർ വെറുതെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ക്ലിപ്പ് പിടിപ്പിച്ചാൽ സുഖമായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ആ ബോർഡ് അവിടെ നിന്ന് വിടിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അസംബ്ലിയുടെ സൈഡിലുണ്ടോ 2 പ്ലഗുകളുണ്ട്. ഒരു വലിയ പ്ലഗുണ്ട്, ഒരു ചെറിയ പ്ലഗുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ റെഡ് പ്ലഗ് അൺപ്ലഗ് ചെയ്യാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടുണ്ടോ ഒരു ചെറിയ പ്ലഗ് ഉണ്ട്, അതും ഞാൻ അൺപ്ലഗ് ചെയ്യാണ്. ഇനി നമുക്ക് ആ അസംബ്ലി അങ്ങനെ തന്നെ എടുത്തുനിന്ന് പുറത്തേക്ക് വയ്ക്കാം. കണ്ടോ, അതിലാകെ പൊടിയാണ്. അപ്പോൾ ഈ പൊടിയൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം നമുക്കിനി. ഈ പൊടിയൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ അതിൻ്റെ പകുതി പ്രശ്നങ്ങൾ മാറും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ പൊടിയൊന്ന് നന്നായി ബ്രഷ് ചെയ്ത് കളയാം. നമ്മുടെ ക്ലീനിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് 2 സ്ക്രൂകളുണ്ട്. ഈ 2 സ്ക്രൂ നമുക്ക് അഴിക്കണം. ഇതാണ് ഈ ഫാനിൻ്റെ മോട്ടർ. അപ്പോൾ ഇതിൽ ലൂബ്രിക്കൻ്റ് ഗ്രീസൊന്നും ഇല്ലാത്തതാണ് ഇതിൻ്റെ കുഴപ്പം തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് അയച്ച് നോക്കാം. നമ്മളിപ്പോൾ 2 സ്ക്രൂ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഞാൻ ഫാൻ ലീഫ് ആ മോട്ടറിൻ്റെ ഷാഫ്റ്റിൽ നിന്ന് അയച്ചെടുക്കാം. കണ്ടോ, ഈ മോട്ടറിൽ ആകെ പൊടിയാണ്. അപ്പോൾ ഈ പൊടി നമുക്ക് നന്നായി ഒന്ന് ബ്രഷ് ചെയ്ത് കളയാം. ഇതിൽ ലൂബ്രിക്കൻ്റ് ഗ്രീസോ അങ്ങനെ ഒന്നും കാണാനില്ല. കേട്ടില്ലേ ഈ സൗണ്ട്? അപ്പോൾ ഇതുതന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ 2 സ്ക്രൂ അഴിക്കാം. 2 സ്ക്രൂ അഴിച്ച് നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പം നമ്മൾ സ്ക്രൂ ഒക്കെ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി റോട്ടറിൻ്റെ ഷാഫ്റ്റിലെ പൊടിയൊക്കെ നന്നായി ക്ലീൻ ചെയ്യാം.
കണ്ടോ നമ്മളെ റോട്ടർ ഷാഫ്റ്റ് ഇപ്പം നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നം ഇതല്ല. ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് ഈ മോട്ടറിലെ ബെയറിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഇതിൽ ലൂബ്രിക്കൻറ്റോ ഗ്രീസോ അങ്ങനെയുള്ള ഒരു സാധനം കാണാനില്ല. അപ്പം നമുക്ക് ഇതിൽ ഗ്രീസ് ഇട്ട് നോക്കാം. അപ്പം ഞാനിവിടെ വൈറ്റ് ഗ്രീസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രീസ് എടുത്ത് ആ റോട്ടർ ഷാഫ്റ്റും ആ ബെയറിങ്ങിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാത്തിലും നന്നായി ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാതും പഴയ പോലെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കറക്കി നോക്കാം ഇതിൽ ഇനി പഴയ പോലെ സൗണ്ട് വരുന്നുണ്ടോ ഇല്ലേന്ന്. കേട്ടില്ലേ, ഇപ്പോൾ പഴയ പോലെ സൗണ്ടൊന്നും കേൾക്കാനില്ല. അപ്പോൾ ഇനി നമുക്ക് പഴയ പോലെ തന്നെ അസംബ്ലിയിൽ ആ ഫാനിൻ്റെ ലീഫ് കറക്റ്റായിട്ട് ആ ഷാഫ്റ്റിക്ക് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് എല്ലാ സാധനങ്ങളും പഴയ പോലെ സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് നിങ്ങളുടെ ഓവന് വന്നാൽ നിങ്ങൾ വെറുതെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കാശ് കളയേണ്ട. സ്ക്രൂ ഡ്രൈവർ എടുക്കുക, ഇതിൻ്റെ പിൻഭാഗം തുറക്കുക. അപ്പോൾ ഇത് തന്നെയാവും കംപ്ലൈൻറ്റ്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കണ്ട പോലെ നിങ്ങളും ചെയ്യുക. ഇതിന് നമുക്ക് ആകെ കൂടി ചിലവാണ് ഒരിത്തിരി ഗ്രീസ് മാത്രമാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഓവൻ ഒന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, ഇപ്പം സൗണ്ട് ഒന്നും കേൾക്കാനില്ല. അപ്പോൾ നമ്മൾ ചെയ്ത ജോലി സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.